ഒമാനിലെ വാർത്തകളും വിശേഷങ്ങളും വേഗത്തിൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്യാൻ മറക്കണ്ട. പുരുഷോത്തം കാഞ്ചി എക്സ്ചേഞ്ച് പ്രസന്റ്സ് ഒമാൻ ന്യൂസ്. ഒമാനിലെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് പുരുഷോത്തം കാഞ്ചി എക്സ്ചേഞ്ച്. 100 വർഷത്തെ പാരമ്പര്യമുള്ള ഒമാനിലെ ആദ്യത്തെ മണി എക്സ്ചേഞ്ച്. We exchange trust. നമസ്കാരം. ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനമായ പുരുഷോത്തം കാഞ്ചി എക്സ്ചേഞ്ച് അവതരിപ്പിക്കുന്ന വോയിസ് ഓഫ് ഒമാൻ പ്രഭാത വാർത്തകളുമായി ഷിലിൻ പൊയാറ. ഇന്ന് ഒക്ടോബർ 31 ശനിയാഴ്ച. ഇന്ന് രാഷ്ട്രീയ ഏകതാ ദിവസ് കൂടിയാണ്, അതായത് സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനം. ഐക്യദിനമായാണ് ഈ ദിനം ആഘോഷിക്കുന്നത്. ഒപ്പം ലോക നഗര ദിനം കൂടിയാണ് ഇന്ന്. ഇന്ന് മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ 36 രക്തസാക്ഷിത്വ വാർഷികമാണ്. നിശ്ചയദാർഢ്യത്തിന്റെയും ഉൾക്കരുത്തിന്റെയും ആ അനന്യ ജീവിതത്തിന് പ്രണാമ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രഭാത വാർത്തകൾ ആരംഭിക്കുന്നത്. കോവിഡ് മഹാമാരി സമ്പദ്ഘടനയ്ക്ക് ഏൽപ്പിക്കുന്ന ആഘാതം കുറയ്ക്കാൻ ഒമാൻ കൈക്കൊണ്ട നടപടികൾക്ക് വാഷിംഗ്ടൺ ആസ്ഥാനമായ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്റർനാഷണൽ ഫിനാൻസിന്റെ പ്രശംസ. ധനകാര്യ മേഖലയിൽ നടപ്പാക്കിയ ഘടനാപരമായ മാറ്റങ്ങളടക്കമുള്ള കാര്യങ്ങൾ സമ്പദ്ഘടനയിൽ കോവിഡ് ഏൽപ്പിച്ച ആഘാതം കുറയ്ക്കാൻ സഹായിച്ചു. പ്രതിസന്ധിഘട്ടത്തിൽ മാന്ദ്യത്തിലേക്ക് വീഴാതെ സമ്പദ്ഘടനയെ പിടിച്ചു നിർത്താൻ നടപ്പാക്കിയ സാമ്പത്തിക നയങ്ങൾക്ക് സാധിച്ചതായും AIFന്റെ റിപ്പോർട്ടിൽ പറയുന്നു. മൂവസലത്ത് സലാല സിറ്റി ബസ് സർവീസുകൾ പുനരാരംഭിക്കുന്നു. നവംബർ 1 ഞായറാഴ്ച മുതൽ സർവീസുകൾ സാധാരണ നിലയിൽ തുടരുമെന്ന് മൂവസലത്ത് അറിയിച്ചു. മസ്കറ്റ് സിറ്റി സർവീസുകളും ഇന്റർസിറ്റി സർവീസുകളും ഇതിനോടകം പുനരാരംഭിച്ചിട്ടുണ്ട്. കോവിഡ് സുരക്ഷാ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടായിരിക്കും സർവീസുകൾ നടത്തുക. ഒമാനിൽ വിദേശികളുടെ തൊഴിൽ വിസ നിരക്ക് വർദ്ധിക്കുന്നു. അടുത്ത വർഷം മുതൽ 5% വർധനവുണ്ടാകുമെന്നും ഈ അധിക തുക പുതുതായി രൂപവത്കരിച്ച തൊഴിൽ സുരക്ഷാ സംവിധാനത്തിലേക്ക് മാറ്റിവെക്കുമെന്നും തൊഴിൽ മന്ത്രാലയം ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. 300 റിയാലാണ് നിലവിൽ ഈടാക്കുന്നത്. ഇത് 315 റിയാലായി മാറും. അതേസമയം ഹൌസ് ഡ്രൈവർമാർ, വീട്ടുജോലിക്കാർ, കൃഷി തോട്ടക്കാർ തുടങ്ങിയ തസ്തികകളിലേക്കുള്ള പെർമിറ്റുകൾ, മറ്റ് പ്രത്യേക തൊഴിൽ പെർമിറ്റുകൾ എന്നിവയ്ക്ക് ഈ വർധനവ് ബാധകമല്ല. ഇന്ത്യൻ സ്കൂൾ അൽമബേല മലയാള വിഭാഗം എല്ലാ വർഷവും സമുചിതമായി കേരളപ്പിറവി ദിനം ആഘോഷിക്കാറുണ്ട്. ഈ വർഷം പതിവ് ആഘോഷ പരിപാടികളിൽ നിന്നും വ്യത്യസ്തമായി വിദ്യാർത്ഥികൾക്കൊപ്പം രക്ഷിതാക്കൾക്കും അവസരമൊരുക്കിയാണ് കേരളപ്പിറവി ദിനം ആഘോഷിക്കുന്നത്. കേരളത്തെക്കുറിച്ച് കൂടുതൽ അറിയാനും അറിവ് കൈമാറാനും അവസരമൊരുക്കുന്ന എന്റെ കേരളം എത്ര സുന്ദരമെന്ന പേരിൽ ഒരു പ്രശ്നോത്തരിയാണ് സംഘടിപ്പിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: നിങ്ങളുടെ മകനോടൊപ്പം അല്ലെങ്കിൽ മകളോടൊപ്പം പ്രശ്നോത്തരിയിൽ ഒരു ടീം എന്ന നിലയിൽ ഒരുമിച്ച് പങ്കെടുക്കുക. ആദ്യം പേര് നൽകുന്ന 100 പേർക്ക് മാത്രമാകും മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരം നൽകുക. കേരളവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ മാത്രമായിരിക്കും ഉൾപ്പെടുത്തുക. സംസ്കാരം, ചരിത്രം, സാഹിത്യം, സിനിമ, രാഷ്ട്രീയം, കല, കായികം എന്നീ മേഖലകൾ ഉൾപ്പെടുത്തിയാകും ചോദ്യങ്ങൾ. വിജയിക്കുക എന്നതിനപ്പുറം കുട്ടികൾക്കൊപ്പം ഒരുമിച്ചിരുന്ന അറിവുകൾ കൈമാറിക്കൊണ്ട് പിറന്ന നാടിനെ മനസ്സോട് ചേർത്ത് വയ്ക്കാൻ ഒരവസരം എന്ന നിലയിൽ രക്ഷിതാക്കൾ പങ്കെടുക്കുമെന്ന് വിശ്വസിക്കുന്നതായി മൊബൈൽ ഇന്ത്യൻ സ്കൂളിലെ മലയാള വിഭാഗം മേധാവി സുധീർ പറഞ്ഞു. പ്രവാസ ലോകത്ത് ജീവിക്കുന്ന നമ്മുടെ കുട്ടികൾക്ക് കേരളത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഇത്തിരി നേരം അവർക്കൊപ്പം ചേർന്നിരിക്കാം. അതാത് ക്ലാസ് ടീച്ചർ വശമാണ് പേരുകൾ നൽകേണ്ടുന്നത്. സീനിയർ ക്ലാസുകളിലെ രക്ഷിതാക്കൾക്കായാണ് മത്സരം. നിലവിൽ 79 രക്ഷിതാക്കൾ പേർ നൽകിയിട്ടുണ്ട്. ഫ്രാൻസ് നഗരത്തിലെ പള്ളിയിലുണ്ടായ ഭീകരാക്രമണത്തെ അപലപിച്ചുകൊണ്ട് സുൽത്താനേറ്റ് ഓഫ് ഒമാൻ. ആക്രമണത്തിനിരയായ കുടുംബങ്ങളെ അനുശോചനം അറിയിക്കുന്നതായും ഫ്രാൻസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതായും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. സിബി വിലയത്തിൽ കാരവന് തീപിടിച്ചു. നോർത്ത് മൊബൈലയിലാണ് കാരവൻ കത്തിനശിച്ചത്. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് ഉദ്യോഗസ്ഥരെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ഒമാനിൽ കടലിൽ കുടുങ്ങിയ കപ്പലിനെ രക്ഷപ്പെടുത്തിയതായി റോയൽ നേവി അറിയിച്ചു. മസ്കറ്റിൽ നിന്നും 50 നോട്ടിക്കൽ മൈൽ അകലെ കടലിൽ കുടുങ്ങിയ കപ്പലിനെയാണ് രക്ഷപ്പെടുത്തിയത്. പാകിസ്ഥാൻ പതാകയുള്ള കപ്പലായിരുന്നു ഇതെന്നും ഒമാൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. മസ്കറ്റ് മലയാളം ടോസ്റ്റ് മാസ്റ്റേഴ്സ് ക്ലബ്ബ് 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കായി സംഘടിപ്പിച്ച പ്രസംഗ മത്സരത്തിലെ പ്രാഥമിക റൌണ്ട് മത്സരങ്ങൾ അവസാനിച്ചു. 4 സെറ്റുകളായി നടന്ന മത്സരം കുട്ടി പ്രസംഗകരുടെ പങ്കാളിത്തം കൊണ്ടും കുട്ടികളുടെ മാതൃഭാഷയിലുള്ള മികവുകൊണ്ടും ശ്രദ്ധേയമായി. അംഗങ്ങളിൽ പ്രസംഗപാഠവും നേതൃപാഠവും എന്നിവ വളർത്തിയെടുക്കുന്നതിനും തൽഫലമായി ആത്മവിശ്വാസത്തോടെ മുന്നേറുന്നതിനും വ്യക്തിത്വ വികസനത്തിനുമുള്ള അവസരം പ്രദാനം ചെയ്യുകയാണ് ടോസ്റ്റ് മാസ്റ്റേഴ്സ് ക്ലബ്ബുകളുടെ പ്രധാന ദൌത്യം. പ്രവാസി മലയാളി കുട്ടികൾക്ക് മാതൃഭാഷാ പ്രസംഗത്തിൽ അവസരം നൽകുക എന്ന ഉദ്ദേശ്യത്തോടെയാണ് കുട്ടികൾക്കായുള്ള പ്രസംഗ മത്സരം സംഘടിപ്പിച്ചതെന്ന് ടോസ്റ്റ് മാസ്റ്റേഴ്സ് ക്ലബ്ബിന്റെ ഭാരവാഹി ഫസലു കൈതാൽ പറഞ്ഞു. ജോർജ് മേലാടൻ, ദിലീപ് കുമാർ, ഷാജി മനിയമ്പള്ളി, വിശ്രുതൻ എന്നിവർ വിധികർത്താക്കളായിരുന്നു. ജെ എൽവീനിയ ജാനസ്, ടി ബി ടി ജോൺസൺ, അംന ആഷിയ, ലക്ഷ്മി പ്രസാദ്, എസ് വി ശ്രേയസ്, സമയ് സജയ്, അനാമിക ബൈജു, വേദപ്രസാദ്, ഗ്ലോറിയ ജേക്കബ്,
കെ സി എ മറിയം കോശി, അശ്വത് എസ് നായർ, അദ്വൈത് മേനോൻ എന്നിവരാണ് വിവിധ വിഭാഗങ്ങളിൽ ആദ്യം മൂന്ന് സ്ഥലങ്ങളിലെത്തിയത്. തൊഴിലാളികളുടെ താൽക്കാലിക താമസ സ്ഥലത്ത് തീപിടിച്ചു. സി ബി വിലായത്തിലെ വടക്കൻ മൊബൈലയിലാണ് വെള്ളിയാഴ്ച ഉച്ചയോടെ സംഭവം നടന്നത്. മസ്കർ ഗവൺഡേറ്റിലെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം സംഘമെത്തി തീയണച്ചു. ആർക്കും പരിക്കില്ലാതെ തീയണച്ചതായി അധികൃതർ അറിയിച്ചു. ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി ചെയർമാന്റെ നേതൃത്വത്തിൽ മസ്കറ്റ് ഗവൺഡേറ്റിൽ കമ്പ്യൂട്ടറുകൾ വിൽപ്പന നടത്തുന്ന സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി. കമ്പ്യൂട്ടറുകളുടെ ലഭ്യതയും അവയുടെ വിലയുമടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു അപ്രതീക്ഷിത സന്ദർശനം. ചെയർമാൻ സുലൈം ബിൻ അലി അൽഹിക്മാനി വെള്ളിയാഴ്ച വിവിധ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയതായി അതോറിറ്റി ഓൺലൈനിൽ സ്ഥിരീകരിച്ചു. ഒമാനിൽ ലാപ്ടോപ്പുകളുടെ ലഭ്യതയിൽ കാര്യമായ കുറവ് അനുഭവപ്പെടുന്നതായി കഴിഞ്ഞ ദിവസം വാർത്തകളുണ്ടായിരുന്നു. സ്കൂൾ അക്കാദമിക് വർഷം കൂടി ആരംഭിച്ചതോടെ ലാപ്ടോപ്പുകൾക്ക് ആവശ്യക്കാർ വർദ്ധിച്ചിട്ടുണ്ട്. ബർക്ക തഖ്വ മദ്രസ മിലാദ് ഗൂഗിൾ മീറ്റിംഗ് സംഘടിപ്പിച്ചു. സുനീർ ഫൈസി പ്രാർത്ഥനയും മുഹമ്മദ് സുലാഹി ഖിറാഫത്തും നടത്തി. അബ്ദുൽ ഹമീദിന്റെ അധ്യക്ഷതയിൽ ഹാഫിൾ മുഹമ്മദ് റഫീഖ് നിസാമി ഉദ്ഘാടനം നിർവഹിച്ചു. ബർക്ക കെ എം സി സി ജനറൽ സെക്രട്ടറി റിസാഖ് കാപ്പാടും ഷുക്കൂർ ഹാജിയും ആശംസകൾ അർപ്പിച്ചു. കുട്ടികളുടെ കലാവിരുന്ന് പരിപാടിക്ക് കൊഴുപ്പേകി. സെക്രട്ടറി മജീദ് വയനാട് സ്വാഗതവും മുഹസിൻ നന്ദിയും പറഞ്ഞു. ബർക്ക സുന്നി സെന്റർ നേതാക്കളായ അബ്ദുൽ സലാം കോഴിക്കോടും ഫാറൂഖ് താനൂറും വിവിധ പണ്ഡിതന്മാരും സന്നിഹിതരായിരുന്നു. 50th ഒമാൻ ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി ധനവിനിമയ സ്ഥാപനമായ അൽജദീദ് എക്സ്ചേഞ്ച് വിദ്യാർത്ഥികൾക്കായി ഓൺലൈൻ ഇന്റർ സ്കൂൾ ആർട്ട് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നു. സ്വദേശികൾക്കും വിദേശികൾക്കും മുഴുവൻ വിദ്യാർത്ഥികൾക്കും മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണെന്ന് അൽജദീദ് എക്സ്ചേഞ്ചിന്റെ ജനറൽ മാനേജർ അറിയിച്ചു. സൌത്ത് ബാത്തന ഗവൺഡേറ്റിലെ അവാബി വിലായത്തിലെ വാദിബാനി ഖറൂസ് പ്രധാന വിനോദസഞ്ചാര ആകർഷണ കേന്ദ്രമായി മാറുന്നു. ദേശീയ സമ്പദ്ഘടനയിൽ പ്രധാനപ്പെട്ട ഘടകമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ നിരവധിയുണ്ട് ഒമാനിൽ. ഇവയിലൊന്നായി തങ്ങളുടെ സ്ഥാനം അരക്കെട്ടുറപ്പിക്കുകയാണ് വാദിബാനി ഖറൂസ്. പുരാതന ഒമാനി ചരിത്രത്തിന് സാക്ഷ്യം വഹിക്കുന്ന പ്രശസ്ത താഴ്വരകളിലൊന്നാണ് വാദിബാനി ഖറൂസ്. വ്യത്യസ്ത ഫലവർഗ്ഗങ്ങളും കാർഷിക വിളകളും ഇവിടെ കൃഷി ചെയ്യുന്നു. വിവിധ സസ്യങ്ങൾ, പുഷ്പങ്ങൾ, ഔഷധ സസ്യങ്ങൾ, വന്യജീവികളടക്കം ഇവിടെയുണ്ട്. ഫലജികളും ഇവിടെ ധാരാളമായി കാണപ്പെടുന്നു. പാറരൂപങ്ങളും ചില പാറകളിൽ പുരാവസ്തു ലിഖിതങ്ങളും പുരാതന വീടുകളും ഇവിടുത്തെ പ്രധാന ആകർഷകങ്ങളാണ്. മഴക്കാലത്ത് വാദിബാനി ഖറൂസിൽ ഒഴുക്കുണ്ടാകും. നിരവധി ഗ്രാമങ്ങൾക്കും മറ്റുമുള്ള ജലസേചന സ്രോതസ്സാണ് ഇത്. അല്ലവാബി കോട്ടയിലെത്തിയാൽ വിവിധ ഗ്രാമങ്ങളിലൂടെ സന്ദർശകർക്ക് കടന്നുപോകാനും സാധിക്കും. താഴ്വാരത്തെ ഉയരത്തിൽ നിന്നും താഹിലെ ഗവൺഡേറ്റിലെ ജബലക്തറിലേക്കുള്ള ചെരുവുകളിലേക്ക് എത്താനും സാധിക്കും. പ്രകൃതിരമണീയവും ആകർഷണീയവുമായ കാഴ്ചയും കാരണം രാജ്യത്തിനകത്തും പുറത്തുനിന്നും നിരവധി വിനോദസഞ്ചാരികളാണ് വർഷം തോറും ഇവിടെ എത്തുന്നത്. മസ്കറ്റിൽ നിന്നും 140 കിലോമീറ്റർ അകലെയാണ് അല്ലവാബി വിലായത്ത്. പടിഞ്ഞാറ് റുസ്താക്ക് വിലായത്തുമായും കിഴക്ക് നഖൽ വിലായത്തുമായും റോഡ് മാർഗമെത്താം. തെക്ക് ഭാഗത്ത് ജബലക്തറിലേക്കും ഈ താഴ്വരയിൽ നിന്നെത്താം. ഇന്ത്യയിലെ സ്വർണ വിൽപ്പന കാൽനൂറ്റാണ്ടിലെ ഏറ്റവും കുറഞ്ഞ നിലവാരത്തിലാണ്. കോവിഡിനെ തുടർന്നുണ്ടായ സാമ്പത്തിക തകർച്ചയും സ്വർണവിലയിലുണ്ടായ വർധനവുമാണ് കാരണം. കേൾവി പരിമിതി നേരിടുന്ന 1000 പേർക്ക് ഇയർ മോൾഡോടുകൂടിയ ഡിജിറ്റൽ ഹിയറിംഗ് എയ്ഡുകൾ വിതരണം ചെയ്യുന്ന വികലാംഗ ക്ഷേമ കോർപ്പറേഷന്റെ ശ്രവൺ പദ്ധതി നവംബർ 1 രാവിലെ 11:45 ഓൺലൈൻ വഴി ആരോഗ്യമന്ത്രി കെ കെ ശൈലജ ടീച്ചർ ഉദ്ഘാടനം ചെയ്യും. കേരളത്തിൽ വെള്ളിയാഴ്ച 6638 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതായി ആരോഗ്യമന്ത്രി പറഞ്ഞു. 28 മരണങ്ങളാണ് കോവിഡ് മൂലമാണെന്ന് സ്ഥിരീകരിച്ചത്. രോഗം സ്ഥിരീകരിച്ചവരിൽ 85 പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. 5789 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. ഇതിൽ 700 പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഭരണമുള്ള സംസ്ഥാനമായി കേരളം തിരഞ്ഞെടുക്കപ്പെട്ടു. പബ്ലിക് അഫയേഴ്സ് സെന്റർ PAC പുറത്തിറക്കിയ പബ്ലിക് അഫയേഴ്സ് ഇൻഡെക്സ് 2020 കേരളം മുന്നിലെത്തിയത്. വെള്ളിയാഴ്ച പുറത്തുവിട്ട വാർഷിക റിപ്പോർട്ട് പ്രകാരം ഉത്തർപ്രദേശാണ് ഏറ്റവും മോശം ഭരണം കാഴ്ചവെക്കുന്ന സംസ്ഥാനം. ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ 2 വിഭാഗങ്ങളായി തിരിച്ചാണ് പട്ടിക തയ്യാറാക്കിയത്. വലിയ സംസ്ഥാനങ്ങളുടെ പട്ടികയിലാണ് കേരളം മുന്നിലെത്തിയത്. മികച്ച രീതിയിൽ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളും അനുബന്ധ സന്നദ്ധ പ്രവർത്തനങ്ങളും നടത്തിയതിന് ഷാർജ ഇന്ത്യൻ അസോസിയേഷനെ ഷാർജ പോലീസ് അനുമോദിച്ചു. ഷാർജ പോലീസ് ആസ്ഥാനത്ത് വെച്ച് ഇന്ത്യൻ അസോസിയേഷനുള്ള ഫലകവും സർട്ടിഫിക്കറ്റും ഷാർജ പോലീസ് കമാൻഡർ ഇൻ ചീഫിൽ നിന്നും പ്രസിഡന്റ് EP ജോൺസൺ ഏറ്റുവാങ്ങി. ജീവിതത്തിലെ അവസാനത്തെ 21 വർഷം ചലച്ചിത്ര ഗാനങ്ങൾ എഴുതി വയലാർ രാമവർമ്മ നഷ്ടപ്പെടുത്തിയെന്നും അതുമൂലം മലയാള കവിതയ്ക്ക് ഭീമമായ നഷ്ടം സംഭവിച്ചുവെന്നും വ്യാജമായി ഒപ്പാറയിടുന്നവരെ കണ്ടിട്ടുണ്ട്. വയലാർ ഗാനങ്ങൾ എഴുതിയതുകൊണ്ട് മലയാള കാവ്യശാഖയ്ക്ക് ഒരു കുറവും സംഭവിച്ചിട്ടില്ല. കാരണം അദ്ദേഹത്തിന്റെ ഗാനങ്ങളും ഒന്നാന്തരം കവിതകളാണെന്ന് ശ്രീകുമാരൻ തമ്പി പറഞ്ഞു. ഒരൊമാനി റിയാലിന് 192.05 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ വിനിമയ നിരക്ക്.
നിരക്കുകൾ മാർക്കറ്റ് വ്യതിയാനങ്ങൾക്ക് വിധേയം. Today's exchange rate is brought to you by Purushottam Kanji Exchange. Weather reports. മസ്കറ്റ് ഗവൺഡേറ്റിൽ ഇന്ന് അനുഭവപ്പെടാവുന്ന കൂടിയ ചൂട് 30 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ ചൂട് 19 ഡിഗ്രി സെൽഷ്യസ്. ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനമായ പുരുഷോത്തം ഗഞ്ച് എക്സ്ചേഞ്ച് അവതരിപ്പിക്കുന്ന വോയിസ് ഓഫ് ഒമാൻ പ്രഭാത വാർത്തകളുടെ പൂർണ്ണമാവുകയാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും സായാഹ്ന വാർത്താ ബുള്ളറ്റിനിൽ. എല്ലാവർക്കും ശുഭദിനം, നന്ദി, നമസ്കാരം. ഒമാൻ ന്യൂസ് ബ്രോട്ട് ടു യു ബൈ പുരുഷോത്തം ഗഞ്ച് എക്സ്ചേഞ്ച്. ഒമാനിലെ വാർത്തകളും വിശേഷങ്ങളും. 100 വർഷത്തെ പാരമ്പര്യമുള്ള ഒമാനിലെ ആദ്യത്തെ മണി എക്സ്ചേഞ്ച്. We exchange trust. Purushottam Kanji.